നമസ്കാരം. ഗൾഫ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് 2022 ഏപ്രിൽ 16 ശനിയാഴ്ച. ഇന്നലെ വെള്ളിയാഴ്ച പുലർച്ചെ വിശ്വാസികളിൽ ഏറെ സവിശേഷമായി കണക്കാക്കുന്ന ജെറുസലേമിലെ അല്ലക്സ ദേവാലയത്തിന് നേരെയുണ്ടായ ഇസ്രയേൽ പോലീസിന്റെ കടന്നുകയറ്റം അന്താരാഷ്ട്ര തലത്തിൽ വളരെ വാർത്താപ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു. 150ലധികം വിശ്വാസികൾക്ക് പോലീസ് അതിക്രമങ്ങളിൽ പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കായി പുലർച്ചെ വിശ്വാസികൾ ദേവാലയത്തിൽ തടിച്ചുകൂടിയതിന് പിന്നാലെയാണ് അവിടെ പോലീസ് എത്തി ശക്തമായ നടപടികൾ എടുത്തതെന്ന് റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നു. പെട്ടെന്നുള്ള പ്രകോപനം എന്താണെന്നുള്ള കാര്യം വ്യക്തമല്ല. എങ്കിലും നിരവധി വിശ്വാസികളെ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. അന്താരാഷ്ട്ര തലത്തിൽ വളരെയധികം വാർത്താപ്രാധാന്യം നേടിയ സംഭവമായിരുന്നു ഇത്. അല്ലക്സ ദേവാലയത്തിലെ ഇസ്രയേൽ നടപടിയെ ശക്തമായി അപലപിച്ച് യുഎഇ രംഗത്ത് വന്നിരിക്കുന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗൾഫ് വാർത്ത. പ്രാർത്ഥനകൾക്കെത്തുന്നവരുടെ സംരക്ഷണവും ആത്മനിയന്ത്രണം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് യുഎഇ ഫോറിൻ അഫയേഴ്സ് ആന്റ് ഇന്റർനാഷണൽ കോർപ്പറേഷൻ മന്ത്രാലയം അതിശക്തമായി ഇസ്രയേൽ നടപടിയെ അപലപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലക്സയിൽ പ്രാർത്ഥന നടത്താനുള്ള ഫലസ്തീനികളുടെ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നാണ് യുഎഇ പ്രസ്താവനയിലൂടെ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ നടപടിയെ ശക്തമായി അപലപിച്ചുകൊണ്ട് മിക്ക ജിസിസി രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. ഒമാൻ അടക്കമുള്ള ജിസിസി രാജ്യങ്ങളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി പ്രസ്താവനകൾ ഇറക്കിയിരിക്കുകയാണ്. വിശുദ്ധ റമദാനോടനുബന്ധിച്ച് ഹിസൈന ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ച 1 ബില്യൺ മീൽസ് പദ്ധതി ഒരുപാട് ഹൃദയങ്ങളെ കീഴടക്കി മുന്നേറുകയാണ്. ഇതിനകം തന്നെ നിരവധി ലോകരാജ്യങ്ങളിലേക്ക് 1 ബില്യൺ മീൽസ് പദ്ധതി പ്രകാരം ഭക്ഷണപ്പൊതികൾ എത്തുന്നു. 100 കോടി ഭക്ഷണപ്പൊതികൾ ആവശ്യക്കാരിലേക്ക് എത്തുകയാണ്. അങ്ങനെ പട്ടിണി കിടക്കുന്നവന്റെ വിശപ്പ് മാറ്റുകയെന്ന വലിയ കാരുണ്യമാണ് റമദാനിൽ യുഎഇയുടെ ദുബായിയുടെ സന്ദേശമായി ലോകരാജ്യങ്ങളിലേക്ക് പ്രവഹിക്കുന്നത്. യുഎഇയിലുള്ള വിവിധ കമ്പനികൾ, സംരംഭകർ, വ്യക്തികൾ എന്നുവേണ്ട, ചാരിറ്റി ഓർഗനൈസേഷൻസ് എന്നുവേണ്ട, ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവരാണ് ഈ 1 ബില്യൺ മീൽസ് പദ്ധതി. അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. ആ പദ്ധതിയിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻസ് നൽകുന്നത്. സാധാരണക്കാർ വരെ അതിലേക്ക് അവരുടെ സംഭാവനകൾ നൽകുന്നുണ്ട്. ഇവൻ ഒരു ദർഹമാണെങ്കിലും അത്രയധികം അമൂല്യമായാണ് അതും ആ ഒരു വലിയ ദൌത്യത്തോടൊപ്പം ചേർത്ത് വയ്ക്കുന്നത്. ഇന്നിപ്പോ ഈ പദ്ധതിക്ക് വേണ്ടി എമിറേറ്റ്സ് ഓക്ഷനും ദുബായ് റോഡ്സ് ആന്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും എത്തിസലാത്തും ഡൂവും എല്ലാം സഹകരിച്ചുകൊണ്ട് ഒരു വലിയ ഓക്ഷൻ ലേലം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടൊപ്പം തന്നെ പരാമർശിക്കുകയാണ്. 2-3 ഘട്ടമായിട്ടാണ് ഈ ലേലം നടക്കുന്നത്. അതായത് അവരുടെ ഫാൻസി നമ്പറുകൾ ഓക്ഷന് വെക്കുകയാണ്, ലേലത്തിന് വെക്കുകയാണ്. ഇപ്പോൾ റോഡ്സ് ആന്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിംഗിൾ ഡിജിറ്റ് നമ്പർ പ്ലേറ്റ് AA8, അതുപോലെ തന്നെ ഡബിൾ ഡിജിറ്റ് പ്ലേറ്റ് നമ്പർ F55, V66, Y66, അങ്ങനെയുള്ള വളരെ ഫാൻസി ആയിട്ടുള്ള നമ്പർ പ്ലേറ്റുകളാണ് ഈ ഓപ്ഷന് വെക്കുന്നത്. എത്തിസലാത്തും ഡൂവും അവരുടെ ഫാൻസി നമ്പറുകൾ ലേലത്തിന് വെക്കുന്നുണ്ട്. എത്തിസലാത്തിന്റെ ചില നമ്പറുകൾ 54999999, ഇതൊക്കെ വളരെ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന നമ്പറുകളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ ഫാൻസി നമ്പറുകൾ, ഡൂവും അവരുടേതായ ചില നമ്പറുകൾ നൽകുന്നുണ്ട്. ഇവയുടെ എല്ലാം ഓപ്ഷനാണ് നടക്കുന്നത്. ഇന്നിപ്പോ ഫോർ സീസൺസ് ഹോട്ടൽ ജുമൈറയിൽ ഓപ്ഷനുണ്ട്. April 20 അബുദാബി എമിറേറ്റ്സ് പാലസിലാണ് ഇതിന്റെ രണ്ടാം ഘട്ടം ഓപ്ഷൻ നടക്കുന്നത്. അങ്ങനെ ഒരു വലിയ തുക ഈ 1 ബില്യൺ മീൽസ് പദ്ധതിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും ഈ ഓപ്ഷനിലൂടെ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ രണ്ട് ഫേസായി ഇതുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ ദുബായിലും അബുദാബിയിലുമായിട്ടൊക്കെ നടക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളും വളരെ സജീവമായി വന്നിട്ടുണ്ട്. യുഎഇയിലേവരും പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. ഇപ്പോ പെരുന്നാൾ ഏകദേശം May 2 കടന്നുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് യുഎഇയിൽ 5 ദിവസത്തെ അവധിയാണ് ഏവരെയും കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ റമദാൻ 30 പൂർത്തിയാക്കി May 2 പെരുന്നാൾ വരികയാണെങ്കിൽ April 30 ശനി തുടങ്ങി ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, May 4 ബുധനാഴ്ച വരെ യുഎഇയിൽ അവധിയായിരിക്കും എന്നാണ് ഈ കണക്കുകളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഇതിന്റെ ഒരു ഫൈനൽ തീരുമാനം എന്ന് പറയുമ്പോൾ യുഎഇ ചന്ദ്രക്കല നിരീക്ഷണ സമിതിയുടെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷന് ശേഷമേ ഉണ്ടാകുകയുള്ളൂ.
അതിനുശേഷം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ എന്നാണ് റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതെങ്കിലും 5 ദിവസത്തെ അവധിയുണ്ട്. ഇപ്പോ കോവിഡ് നിയന്ത്രണങ്ങളിലൊക്കെ അയവ് വന്ന സാഹചര്യത്തിൽ പലരും പുറം രാജ്യങ്ങളിലേക്ക് അവധിക്കാല യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കുവൈറ്റിൽ 9 ദിവസമാണ് അവധി ലഭിക്കുന്നത്. അതായത് വാരാന്ത്യ അവധികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുവൈറ്റിൽ 9 ദിവസത്തെ അവധി ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പെരുന്നാളിന് വേണ്ടി ഏവരും ഒരുങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. റമദാനോടനുബന്ധിച്ച് നിരവധിയായ ചാരിറ്റി അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് UAE-യിലെമ്പാടും. അത് കുറച്ചുകൂടെ എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞാൽ അതൊരു കുറഞ്ഞ കാര്യമൊന്നുമല്ല. അത്തരമൊരു ആക്ടിവിറ്റിയെക്കുറിച്ചാണ് ഇനി പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇൻഡയറക്ട്ലി ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാകാം എന്നുള്ളതും ഒരു ഓപ്ഷനാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും അലുമിനിയം ക്യാനുകളും ഒക്കെ സൂക്ഷിച്ചു വെച്ച് ഒരു ഗ്രൂപ്പ് അത് കളക്ട് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ദൌത്യം മാത്രം ചെയ്തുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ അതുവഴി നമ്മളൊരു വലിയ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമാവുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിന്റെ ഭാഗം കൂടി ആവുകയാണ് നമ്മൾ പോലും അറിയാതെ. റീക്യാപ്പ് എന്നാണ് ഈ ചാരിറ്റി സംഘടനയുടെ പേര്. UAE-യിലെ ആദ്യത്തെ സൌജന്യ ഡോർ ടു ഡോർ റീസൈക്ലിംഗ് സർവീസാണ് ഈ റീക്യാപ്പ് എന്ന് പറയുന്നത്. അലൈൻ വാട്ടറുമായി സഹകരിച്ചാണ് അവർ ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിലുകളും അലുമിനിയം ക്യാനുകളും ഒക്കെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ അവർക്കൊരു ഇതിന്റെ വെയിറ്റിനനുസരിച്ച് അവർക്കൊരു പോയിന്റ് കിട്ടും. റമദാൻ അവസാനമാകുമ്പോഴേക്കും അവര് ഈ പോയിന്റുകളെല്ലാം റെഡീം ചെയ്ത് ഒരു ഡിജിറ്റൽ ചാരിറ്റി വൌച്ചറാക്കി മാറ്റും. ആ വൌച്ചർ ആ പണം അവര് അൽ ജലൈല ഫൌണ്ടേഷന് വേണ്ടിയിട്ട് സംഭാവനയായി നൽകുന്ന ഒരു വലിയ ഒരു പ്രോസസ്സാണ് ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. ഒരേ സമയം പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഒരു ദൌത്യവുമാണ്, ഒരു വലിയ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗവുമാണ് നമ്മൾ ഇവരുമായി സഹകരിക്കുന്നതിലൂടെ വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്തരമൊരു നീക്കം, അത്തരമൊരു സംരംഭം UAE-യിൽ ഇപ്പോൾ വളരെ ആക്റ്റീവായി, വളരെ സജീവമായി നടക്കുന്നുണ്ട് ഈ റമദാൻ കാലത്ത്. ഒരു ദുഃഖകരമായ വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, ദുബായിൽ സന്ദർശക വിസയിലെത്തിയ തിരുവനന്തപുരം സ്വദേശിനി ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ വാർത്തയാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണമ്പൂർ നീറവിള തൊട്ടിക്കലിൽ അഭിലാഷ് ശ്രീകണ്ഠന്റെ ഭാര്യ പ്രിജി എന്ന 38-കാരിയാണ് മരിച്ചത്. ഫ്ളാറ്റിൽ പെട്ടെന്ന് ഹൃദയാഘാതം വരികയും മരണമടയുകയുമായിരുന്നു. 2 കുട്ടികൾക്കൊപ്പമാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് പ്രിജി UAE-യിലെത്തിയത്, ഭർത്താവിന്റെ അടുത്തെത്തിയത്. മണമ്പൂർ പ്രവാസി കൂട്ടായ്മയുടെ ഒരു ഭാരവാഹിയാണ് ഈ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും പ്രിജിയുടെ ഭൌതികദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ സജീവമായി നടക്കുകയാണ്. അങ്ങനെയൊരു ദുഃഖകരമായ വാർത്തയാണ് വെൽ സ്റ്റോറീസിന് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. എയിൻ ദുബായ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ടോളസ്റ്റും ലാർജസ്റ്റുമായിട്ടുള്ള ഒബ്സർവേഷൻ വീലാണ്. അത് ഈ സമ്മറിൽ മൊത്തം അടഞ്ഞുകിടക്കും എന്നുള്ള ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് എയിൻ ദുബായിയുടെ വെബ്സൈറ്റിൽ ഈ റമദാൻ മാസ കാലയളവിൽ മുഴുവനായും ഈ ഒബ്സർവേറ്ററി വീൽ അടഞ്ഞുകിടക്കും എന്നാണ് അറിഞ്ഞിരുന്നത്. പിന്നീട് പെരുന്നാൾ വീക്കെൻഡ് ആകുമ്പോഴേക്കും ഇത് തുറന്നുകൊടുക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകളൊക്കെ തന്നെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ സമ്മർ മുഴുവനും അടഞ്ഞുകിടക്കും. റീഓപ്പണിംഗുമായി ബന്ധപ്പെട്ട പുതിയ ഡേറ്റ് പിന്നീട് അറിയിക്കും എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അല്ലവീറിലെ ജെയ്ഖ് ഹംദാൻ മോസ്കിൽ വെച്ചിരിക്കുന്ന പീരങ്കി വെടിയുതിർക്കുന്നത് കാണാൻ പബ്ലിക്കിനെ ദുബായ് പോലീസ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. UAE-യിലെമ്പാടും വിവിധ സ്ഥലങ്ങളിൽ പാരമ്പര്യമായി സൂക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ റമദാന്റെ വരവറിയിക്കുകയും അതുപോലെ തന്നെ ഇഫ്താർ സമയത്ത് മുഴങ്ങുകയൊക്കെ ചെയ്യുന്ന പീരങ്കികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പോലീസിന്റെ പ്രത്യേക ക്ഷണം ഉണ്ടാകും ഇത് വെടിയുതിർക്കുന്നത് കാണുവാൻ. അല്ലവീറിൽ ഇന്നും നാളെയുമാണ് ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാവുന്നത്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ട്രഡീഷണൽ പീരങ്കികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഒരു അട്രാക്ഷനാണ് UAE-യെ സംബന്ധിച്ചിടത്തോളം. UAE-യിൽ ഈ വീക്കെൻഡിൽ താപനില കുറവായിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. 38, 39, 40 ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഇടയ്ക്കായിരിക്കും താപനില എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. പൊടിക്കാറ്റുണ്ടാകുമെന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. UAE-യിലെ ഇന്നത്തെ നാണയവിനിമയ നിരക്കാണ് ഇനി പറയുന്നത്. UAE-യിൽ ഇന്ന് ഒരു ദിർഹത്തിന് 20.57 രൂപയാണ് വിനിമയ നിരക്കായി കിട്ടുന്നത്. 1000 ഇന്ത്യൻ രൂപ നാട്ടിലേക്ക് അയക്കാൻ 48 ദിർഹം 61 ഫിൽസാണ് ഇന്ന് വേണ്ടത്. ഇന്ന് 2022 ഏപ്രിൽ 16 ശനിയാഴ്ച. ദുബായിലെ ഇന്നത്തെ നോമ്പുതുറ സമയം ഇഫ്താർ വൈകുന്നേരം 6:45, ഫജർ പുലർച്ചെ 4:36. ദുബായിലെ നോമ്പുതുറ സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് റിനും ഇന്റർനാഷണൽ ട്രേഡിംഗ് LLC and Friday Spices and Pulses.
ഗൾഫ് സ്റ്റോറീസ് സമാപിക്കുന്നു. നമസ്കാരം. Sonic ultra bright LED flashlights. Ramadan specials and everything else you need delivered straight to your doorstep. Lulu hypermarket home delivered. Download the Lulu app now.